ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അരുണാചൽ പ്രദേശ് നോക്കാം. 1987 February 20 ഇന്ത്യയുടെ 24th സംസ്ഥാനമായിട്ട് നിലവിൽ വന്നതാണ് അരുണാചൽ പ്രദേശ്. തലസ്ഥാനം ഇറ്റാനഗർ. 14th century നിർമ്മിച്ച ഇറ്റ കോട്ടയിൽ നിന്നാണ് ഇറ്റാനഗറിന് ആ പേര് ലഭിച്ചത്. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്തെ സംസ്ഥാനമാണിത്. സൂര്യകിരണങ്ങൾ ആദ്യം പതിക്കുന്ന സംസ്ഥാനം. സീറോ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. പ്രധാന ഭാഷകൾ നിഷിങ്, മിജി, അഡി, നോങ്ടെ, മോൺപ, വിസ്മി, കൊറോ, വാഞ്ച തുടങ്ങിയ 15 ഭാഷകൾ സംസാരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ലയായ അബർ ദിബാംഗ് വാലി അരുണാചലിലാണ്. തെക്കൻ ടിബറ്റ് എന്ന് ചൈനയിൽ അറിയപ്പെടുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശുമായി അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യങ്ങൾ ചൈന, ഭൂട്ടാൻ, മ്യാൻമാർ. സംസ്ഥാന പക്ഷി വേഴാമ്പലാണ്. കേരളത്തെ കൂടാതെ സംസ്ഥാന പക്ഷി വേഴാമ്പലായ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. സംസ്ഥാന മൃഗം മിഥുൻ. സംസ്ഥാന പുഷ്പം ഫോക്സ് ടെയിൽ ഓർക്കിഡാണ്. ഇനി അരുണാചൽ പ്രദേശിൻ്റെ പ്രത്യേകതകളാണ് പറയാൻ പോകുന്നത്. പത്രങ്ങളുടെ പ്രസിദ്ധീകരണം ഇല്ലാത്ത സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. പുരുഷധന സമ്പ്രദായം പ്രചാരത്തിലുള്ള സംസ്ഥാനം, അതായത് സ്ത്രീധനത്തിന് പകരം പുരുഷധന സമ്പ്രദായം പ്രചാരത്തിലുള്ള സംസ്ഥാനം. ജയിലുകൾ ഇല്ലാത്ത സംസ്ഥാനം. ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ്. അത് 17 ചതുരശ്ര കിലോമീറ്ററാണ്. 1 ചതുരശ്ര കിലോമീറ്ററിൽ 17 പേര്. ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ പ്രചാരത്തിലുള്ള സംസ്ഥാനം. പെപ്സി കോള നിരോധിച്ച സംസ്ഥാനം. ഇവിടുത്തെ കൃഷിരീതി അറിയപ്പെടുന്നത് ജുമിംഗ് എന്നാണ്. സഞ്ചാരികളെ ആകർഷിക്കുന്ന താഴ്വരയാണ് രൂപ ദിരാങ് താഴ്വര. ബുദ്ധമത ക്ഷേത്രങ്ങൾക്ക് പ്രസിദ്ധമായ ബോംഡില്ല ഇവിടെയാണ്. ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമായ പരശുറാം കുണ്ട് അരുണാചൽ പ്രദേശിലാണ്. എന്നാൽ സൂരജ് കുണ്ട് ഹരിയാനയിലാണ്. പുരാവസ്തു ഗവേഷകരെ ആകർഷിക്കുന്ന സ്ഥലങ്ങളായ മാലിനിത്താൻ, ബിസ്മാഗ് ഇവ അരുണാചൽ പ്രദേശിലാണ്. ഇനി പ്രധാന നദികളാണ് സുബാൻസിരി, ബ്രഹ്മപുത്ര, ലോഹിത്. ബ്രഹ്മപുത്ര ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് അരുണാചൽ പ്രദേശിലെ സാദിയ പട്ടണത്ത് പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചാണ്. ഡിഹാങ് എന്നാണ് അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്ര അറിയപ്പെടുന്നത്. ഇനി നൃത്തരൂപങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൃത്തരൂപങ്ങളാണ് വെയ്ക്കിംഗ്, ചലോ ലോക്ക്, ബുരിബുട്ട്, യാക്ക് എന്നിവ അരുണാചൽ പ്രദേശിലെ നൃത്തരൂപങ്ങളാണ്. ദേശീയോദ്യാനങ്ങൾ നംദപ്പ, രാജവെമ്പാലകളെ സംരക്ഷിക്കുന്ന ദേശീയോദ്യാനം, അതേപോലെ മൗളിംഗ്, പഖൂയി ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്ന അരുണാചലിലാണ്. ദഹാങ് ദിബാങ് ബയോസ്ഫിയർ റിസർവ് ഇവിടെയാണ്. അരുണാചൽ പ്രദേശിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ് പേമ ഖണ്ഡു. ഗവർണർ PB ആചാര്യ. ഇനി അരുണാചൽ പ്രദേശിൻ്റെ വിശേഷണങ്ങളാണ്. സൂര്യരശ്മികളുടെ നാട്, ഓർക്കിഡ് സംസ്ഥാനം, ഉദയസൂര്യൻ്റെ നാട്, ബൊട്ടാണിസ്റ്റുകളുടെ പെർദീസ എന്നിവ അറിയപ്പെടുന്നു. 1962 വരെ നേഫ, നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ ഏജൻസി എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് അരുണാചൽ പ്രദേശ്. ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഇന്ത്യയിലെ ഓർക്കിഡ് സംസ്ഥാനം എന്നറിയപ്പെടുന്നു. എ പാരഡൈസ് സ്റ്റിൽ എക്സ്പ്ലോർഡ് എന്ന് വിദേശികൾ വിശേഷിപ്പിച്ച സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കാത്ത ഇന്ത്യയിലെ സംസ്ഥാനം. ബൊട്ടാണിസ്റ്റുകളുടെ പെറുദീസ എന്നിവ അറിയപ്പെടുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഇന്ത്യയിലെ 50th ടൈഗർ റിസർവായ കാംലാങ്, അത് അരുണാചൽ പ്രദേശിലാണ്. കാംലാങ് ടൈഗർ റിസർവ് ചെയ്യുന്നത് അരുണാചൽ പ്രദേശിലാണ്. തവാങ് ബുദ്ധമത കേന്ദ്രം, അത് തവാങ് ബുദ്ധമത കേന്ദ്രത്തിൻ്റെ സ്ഥാപകൻ മാർക്ക് ലാമ ലോഡ്രാഗ്യാസ്റ്റോ എന്ന് പറയുന്ന ആളാണ്. അതേപോലെ തന്നെ ഉദ്യാനങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൗളിംഗ് ദേശീയോദ്യാനം, നംദപ്ത വന്യജീവി സങ്കേതം, പക്കൂയി ടൈഗർ റിസർവ് എന്നിവയും. നാഷണൽ റിസർച്ച് സെൻറ്റർ ഓൺ യാക്ക് സ്ഥിതി ചെയ്യുന്നതും അരുണാചൽ പ്രദേശിലാണ്. ഹെലികോപ്റ്റർ അപകടത്തെ തുടർന്ന് അന്തരിച്ച അരുണാചൽ പ്രദേശ് മുൻ മുഖ്യമന്ത്രിയാണ് ദോർജി ഖണ്ഡു. ഹെലികോപ്റ്റർ അപകടത്തെ തുടർന്ന് അന്തരിച്ച ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി YS രാജശേഖര റെഡ്ഡിയാണ്. അങ്ങനെ കുറേ കാര്യങ്ങളും. അതേപോലെ തന്നെ അരുണാചൽ പ്രദേശിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രം പരശുറാം കുണ്ടുമാണ്. ഇത്രയൊക്കെയാണ് അരുണാചൽ പ്രദേശിനെ പറ്റി പഠിക്കാൻ പോകുന്നത്. ഈ പ്രധാന ഭാഷ എന്ന് പറയുന്നത് ഹിന്ദിയും പ്രധാന നൃത്തരൂപം എന്ന് പറയുന്നത് ബേക്കിങ്ങുമാണ്.
ചിലപ്പോൾ വീക്കിംഗ് ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്. ഇനി അരുണാചൽ പ്രദേശ് രൂപീകൃതമായത് 1987 February 20 തലസ്ഥാനം എന്ന് പറയുന്നത് ഇറ്റാനഗറാണ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് അരുണാചൽ പ്രദേശിനെ സംബന്ധിക്കുന്നത്. താങ്ക് യു.